Hare Ram, Ram Ram, Hare Krishna, Hare Krishna, Hare Ram, Hare Ram, Ram Ram, Hare Hare, Hare Krishna, Hare Krishna, Ram Ram, Hare Hare, Hare Krishna, Hare Ram, Ram Ram, Hare Hare, Hare Ram, Ram Ram, Hare Ram, Hare Ram, Hare Krishna, Hare Krishna. Thank you, madam. രാവിലെ എല്ലാവർക്കും ജപിക്കട്ടെ, മാറി മാറി ഓരോരുത്തർക്ക് ജപിക്കാം. മാതാജി ജപിക്കാറുണ്ട്, പിന്നെ മാതാജി തന്നെ ജപിച്ചോട്ടെന്ന് വിചാരിക്കണം എന്നില്ല കേട്ടോ. എന്തായാലും കയറി കഴിഞ്ഞ് ജപം തുടങ്ങിക്കോളൂ കേട്ടോ ആരായാലും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പ്രഭു 9 മണിന്ന് രാവിലെ 6 മണിക്ക് കയറി അല്ലേ? ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഞാൻ എല്ലാത്തിലും നോക്കിയിട്ടുണ്ട്. കേട്ടില്ലേ? ഇന്നലെ 8 മണിക്കും കയറി, 9 മണിക്കും കയറി, എല്ലാ ക്ലാസ്സും കണ്ടുകൊണ്ടിരിക്കുക അല്ലെ? ഹരേ കൃഷ്ണ, നന്നായി. ഹരേ കൃഷ്ണ. ക്ലാസ് കഴിഞ്ഞു. ഇന്നലെ അധ്യായം കഴിഞ്ഞു. അതെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 1ാമത്തെ അധ്യായത്തിന്റെ സെക്കൻഡ് പാർട്ടാണ് നോക്കുന്നത്. അപ്പൊ ഇന്നലെ 1ാമത്തെ അധ്യായത്തില് നമ്മൾ എന്തൊക്കെയാ കണ്ടത്? ഹരേ കൃഷ്ണ, എന്തൊക്കെയാ കണ്ടത് ഇന്നലെ? വേഗം പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കുക, ആരും ഒന്നും പറയണില്ല. ഇതാ എവിടെ പോയി എല്ലാവരും? വീഡിയോ ഓൺ ആക്കി, ആരും കാണുന്നില്ലല്ലോ. ക്ലാസ് തുടങ്ങിയേ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എന്തൊക്കെയാ ഭഗവത്ഗീതയുടെ ശ്ലോകങ്ങളൊക്കെ റിവൈസ് ചെയ്തു അല്ലെ? 700 ശ്ലോകങ്ങൾ ഉണ്ടെന്ന് മനസ്സിലായി, 3 ഭാഗങ്ങൾ ഉണ്ടെന്ന് മനസ്സിലായി. കർമ്മയോഗം ഏതൊക്കെയാണ്? ഭക്തിയോഗം, ജ്ഞാനയോഗം. പിന്നെ ഭഗവാൻ എത്ര ശ്ലോകം കഴിഞ്ഞിട്ടുണ്ടെന്ന് കണ്ടു ഇന്നലെ. എത്ര ശ്ലോകം ഭഗവാൻ പറഞ്ഞിട്ട്? 574 ശ്ലോകം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അർജുനൻ 4, സഞ്ജയൻ 41, ധൃതരാഷ്ട്ര 1 അല്ലെ? പിന്നെ ഭീമനോട് എപ്പോഴും മാർക്ക് ദേഷ്യാണ്. അതുകൊണ്ടാണ് ഭീമന്റെ കൈ കൊണ്ടാണ് മരണം അറിഞ്ഞോണ്ട് അല്ലെ? ഹരേ കൃഷ്ണ. പിന്നെ വേറെ എന്തായിരുന്നു നമ്മൾ ഇന്നലെ കണ്ടത്? മഹാരഥന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലെ? അധീരഥന്മാര്, മഹാരഥന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ ഇല്ലേ? മഹാരഥന്മാരാരാണ്? 60,000 ഒറ്റയ്ക്ക് പോരാടാൻ കഴിയുന്നതാണ് മഹാരഥന്മാര്. അധീരഥന്മാരോ? 10,000 യോദ്ധാക്കളോട് ഒരുമിച്ച് പോരാൻ സാധിക്കുന്നത് അധീരഥന്മാര് അല്ലെ? പിന്നെ നമ്മൾ എന്താ പറഞ്ഞ? അർജുനന്റെ രഥത്തിന്റെ പ്രത്യേകത കണ്ടിരുന്നു. അഗ്നിദേവന് സമ്മാനിച്ച 3 കുതിര, വെള്ളക്കുതിരകളെ പൂട്ടിയത്. രഥം. ഹനുമാന്റെ കൊടി, പിന്നെ കൊടിയടയാളം. ഭഗവാൻ ആ സൈഡിലുണ്ട്. ഭഗവാൻ ആ കൂടെയുണ്ട്. പിന്നെ ആ രഥം മാതാജി ഒരു കാര്യം, അർജുനന്റെ തേരിന്റെ പ്രത്യേകത ഒന്നും കൂടെ ഒന്ന് പറയണേ. ഉത്തരം ഒന്ന് പറയണേ. അതെന്താണ്? നമ്മള് പറഞ്ഞു ഏതൊക്കെയാണ് അതിന്റെ പ്രത്യേകത പറഞ്ഞു തോന്നുന്നു. വെള്ളക്കുതിരകളെ കൂട്ടിയ രഥാണ്, അഗ്നിദേവ സമ്മാനിച്ചതാണ്. പിന്നെ വേറൊരു ലോകങ്ങളിലും അതിന് വിജയമാണ്. 3 ലോകങ്ങളിലും അതിന് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ? വിജയം സമ്മാനിച്ചതാണ്. ഹനുമാന്റെ കൊടി രഥത്തിന്റെ മുകളിലുണ്ട്. ഹനുമാന്റെ കൊടി. പിന്നെ ഭഗവാൻ അവിടെ
ആ രഥത്തിലുണ്ട്. ഭഗവാൻ കൂടെയുണ്ട്. ഭഗവാനാണ് ഭഗവാൻ സാരഥി. കൂടെയുണ്ട്. സാരഥി. 3 കുതിരകളെ വെള്ള കുതിരകളെ കൂട്ടിയതാണ്. ാണ് സാരഥി. അത് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ അടുത്തത് ശംഖ് ഊതാൻ തുടങ്ങിയപ്പോ ആർക്കാണ് പ്രയാസം ഉണ്ടായിരുന്നത്? അർജുനന്. അല്ല, കൗരവർക്ക് പ്രയാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ദുര്യോധനാദികൾക്ക് അവരുടെ ഹൃദയം പിളർന്നു എന്ന് പറഞ്ഞു അല്ലെ നമ്മള്. എന്താ അതെ, പാണ്ഡവർക്ക് ഭഗവാൻ ഉണ്ടാവാണ്ട് വിശ്വാസം. അതുകൊണ്ട് വിശ്വാസം കൊണ്ട് വിശ്വാസം കൊണ്ട് പാണ്ഡവരുടെ ഹൃദയം പിളർന്നില്ല. കാരണം അവർ ഏതൊരു ആപത്തിലും ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം ആർക്കുണ്ട്? പാണ്ഡവർക്ക് ഉണ്ടായിരുന്നു. ഗുഡാകം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഗുഡാകം. ഗുഡാകം നിദ്ര. ആരാണ് ഗുഡാകേശൻ? അർജുനൻ. അർജുനൻ എന്തുകൊണ്ടാ ഗുഡാകേശൻ എന്ന് പറയുന്നത്? അജ്ഞാനത്തെ ജയിച്ചവൻ. സൂചിപ്പിക്കുന്നതുകൊണ്ട് അജ്ഞാനത്തെ നിദ്രയെയും ജയിച്ചവനാണ് അർജുനൻ. കാരണം ഏതൊരു സമയത്ത് നിദ്രയുടെ സമയത്ത് അർജുനൻ ഉറങ്ങുന്ന സമയത്തും അർജുനന്റെ ഫുള്ള് നമ്മൾ ഉറങ്ങുമ്പോ എന്താണ്, നമുക്ക് ഒരു ബോധം ഉണ്ടാവില്ല, നമ്മൾ ശരിക്കും ഉറങ്ങും. പക്ഷെ അർജുനൻ ഉറങ്ങുന്ന സമയത്തും അർജുനന്റെ എന്താ പറയാ രോമങ്ങളിൽ നിന്ന് പോലും ഭഗവാന്റെ നാമം വന്നുകൊണ്ടിരിക്കുന്ന പറയുന്നത്. ഇപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ് അർജുനൻ. അപ്പൊ അതുകൊണ്ട് അർജുനൻ നിദ്രയും അജ്ഞാനത്തെയും കീഴടക്കിയാൻ ആയതുകൊണ്ട് അർജുനൻ എന്ത് പറയാണ്? ഗുഡാകേശൻ എന്ന് പറയും അല്ലെ. പിന്നെന്താ പറഞ്ഞത്? പിന്നെന്തേലും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള്? യുദ്ധരംഗത്ത് അർജുനൻ കണ്ടവര് ആരൊക്കെയാണ് അർജുനൻ കണ്ടത്? ആരൊക്കെ കണ്ടത്? ഭീഷ്മ പിതാമഹൻ, ഗുരു ദ്രോണർ, പൂർവികരായ ബന്ധുക്കൾ, ശ്യാലന്മാർ, പൗത്രന്മാർ, ഭ്രാതാക്കൾ, പുത്രപൗത്രന്മാർ, പിതൃതുല്യർ, പിതാമഹന്മാർ, ഗുരുക്കന്മാർ, ആചാര്യന്മാർ, അമ്മാവന്മാർ, ഇവരൊക്കെ അർജുനൻ കണ്ടു അല്ലെ. നമ്മൾ 30 പേരല്ലേ നിർത്തിയത്? 31 എടുത്തു. 31 എടുക്കണം അല്ലെ. 31 എടുത്തു. അല്ല ആരായാലും ഹരേ കൃഷ്ണ. എടുത്തു കഴിയുമ്പോൾ അവിടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഞാനും ചിലപ്പോ മറക്കും ഏത് ക്ലാസ് ഏത് എടുത്തെന്ന് അറിയണ്ടാവില്ലല്ലോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 31. നചാശ്രയേനു പശ്യാമി ഹത്വാ സ്വജനമാധവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനി ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അർജുനൻ എന്താ പറയണത്? ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാകും എന്നുള്ളത് അർജുനന് മനസ്സിലാവുന്നില്ല എന്ന് പറയാം അർജുനൻ. അപ്പൊ കാരണം എന്താണ്, അവരോടുള്ള ഒരു സ്നേഹമാണ് അർജുനൻ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞ, കൃഷ്ണ എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, എനിക്ക് ഇതൊന്നും വേണ്ട. ഇവരെ വധിക്കുന്നതുകൊണ്ട് നമുക്കൊരു ഗുണം ഉണ്ടാകും നമുക്ക് തോന്നുന്നില്ല. അപ്പൊ അത് വേണ്ടെന്നാണ് ആര് പറയുന്നത് ഇവിടെ? അർജുനൻ ഭഗവാനോട് പറയുന്നത്. എനിക്ക് രാജ്യവും വേണ്ട, സുഖവും വേണ്ട, എന്ന് വിജയവും ആവശ്യമില്ല എന്ന് പറയണേ. എത്രയും പ്രഭാവപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നവയുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ 2 കൂട്ടരൊക്കെ അർഹതയുള്ളൂ. കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവരും ലൗകിക ജീവിതം ത്യജിച്ച ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവരും. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയണത്? എത്രയും പ്രഭാപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നവരുമായ സൗരമണ്ഡലത്തില് പ്രവേശിക്കാൻ 2 കൂട്ടരൊക്കെയാണ് അവിടേക്ക് പ്രവേശിക്കാനായിട്ട് അർഹതയുള്ളത്. ആർക്കൊക്കെയാണ് പറയണത്? നമ്മള് കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവർക്ക്. ആർക്കാണ് ഈ ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്? ഒന്ന്, ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് യുദ്ധം ചെയ്യുന്നവർക്ക്, യുദ്ധം ചെയ്ത് മരണം സംഭവിക്കുന്നവർക്ക്. അത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭഗവാന്റെ ആജ്ഞ അതേപടി സ്വീകരിക്കുന്നവർക്കായിരിക്കും ഒന്നാമത്തെ കൂട്ടർ. രണ്ടാമത്തതോ, ലൗകിക ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവർ. രണ്ടാമത്തെ കൂട്ടർ എന്ന് പറഞ്ഞാൽ ഈ ഭൗതികമായിട്ടുള്ള ജീവിതം ത്യജിച്ച് ആധ്യാത്മികമായിട്ടുള്ള ആ ജീവിതത്തിലേക്ക് സ്വയം സമർപ്പിച്ച വ്യക്തികൾക്ക്. ഇവർക്കാണ് എവിടേക്ക് പോകാൻ സാധിക്കുന്നത്? ഈ ആധ്യാത്മിക ലോകത്തിലേക്ക്, ആധ്യാത്മിക ജീവിത ലോകത്തേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ അർജുനെ കുറിച്ച് എന്താ പറയുന്നത്?
വിശപ്പ് തോന്നാത്ത ഒരാൾക്ക് ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പൊ അർജുനന് ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ല അല്ലെ. എങ്ങനെയാണ് അർജുനൻ പറയുന്നത്? ശരിക്കും അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? ക്ഷത്രിയന് രാജ്യം ആവശ്യമാണ്. ക്ഷത്രിയന്റെ ധർമ്മം തന്നെ യുദ്ധം ചെയ്യാന്നുള്ളതാണ്. വേറൊരു പ്രവൃത്തിയും ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കില്ല? ക്ഷത്രിയന് സാധിക്കില്ല. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല? യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം എങ്ങനെയാ പറയുന്നത് ഇവിടെ? വിശപ്പ് തോന്നാത്ത ഒരാള് ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയിട്ട് ഏകാന്ത ജീവിതം നയിക്കാനാണ് ആരെ ആഗ്രഹിക്കുന്നത്? ഇവിടെ അർജുനൻ ആഗ്രഹിക്കുന്നത് പറയാ. കിം നോ രാജേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാൻ ത്യക്താ ധനാനി ച ആചാര്യ പിതരാ പുത്രാസ്തഥൈവ ച പിതാമഹഃ മാതുലാ ശ്വശുരാ പൗത്രാ സ്യാലാ സമ്പന്തിനസ്തഥാ ഏതാന്ന ഹന്തുമിച്ഛാമി ജ്ഞതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നോ മഹീകൃതേ നിഹത്യാഥാർത്ഥരാഷ്ട്രാന്ന കാ പ്രീതീസ്യ ജനാർദ്ദന. കുറെ ശ്ലോകം ഉണ്ടല്ലോ ഒരുമിച്ച്. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്തു പ്രയോജനം? ആരെ വിളിക്കുന്ന? ഗോവിന്ദ എന്ന് വിളിക്കുന്നത് അല്ലെ. ഗോവിന്ദ എന്ന് വെച്ചാൽ എന്താണ്? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും. ഗോവിന്ദൻ ആരാണ്? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഗോവിന്ദൻ പറഞ്ഞില്ലേ നമ്മൾ ഓൾറെഡി? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്ന ആൾ ഗോവിന്ദൻ. ഗോവിന്ദൻ അല്ലെ. നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ ഗോവിന്ദൻ ആരാന്നുള്ളത്? പറഞ്ഞല്ലോ? ഇല്ലല്ലോ. അറിഞ്ഞിട്ടില്ലല്ലോ. ശരി ശരി, സോറി. അപ്പൊ ഗോവിന്ദൻ എന്ന് വെച്ചാൽ ആരെ വിളിക്കുന്ന? ഭഗവാന്റെ വേറൊരു പേരാണ് അല്ലെ ഗോവിന്ദൻ. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങളെ ആനന്ദം നൽകുന്നത് കൊണ്ട് ഭഗവാൻ എന്തെന്ന് വിളിക്കുന്നുണ്ട്? ഗോവിന്ദൻ എന്നൊരു പേര് കൂടി ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? ആർക്ക് വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണൻ കൂടി ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ രണാങ്കണത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, ശ്യാലന്മാർ തുടങ്ങി ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എന്തിന് അവരെ കൊല്ലണം? അവരെ വധിക്കുകയിൽ ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലാനാവുക? ജനാർദ്ദന, ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? ഇവിടെ എന്താ അർജുനൻ പറയുന്നത്? ഗോവിന്ദ എന്ന് വിളിക്കുന്ന ഗോക്കൾക്ക് മാത്രമല്ല, അതേപോലെ തന്നെ ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവനാണ് ആര്? ഗോവിന്ദൻ. അപ്പൊ അർജുനൻ ചോദിക്കാണ് ഭഗവാനോട്, ഈ രാജ്യം കിട്ടിയിട്ടും അതല്ലെങ്കിൽ നമ്മൾ എന്താണ് ഭോഗങ്ങൾ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെ നമുക്ക് എന്താ പ്രയോജനമുള്ളത്? എന്തൊക്കെ കിട്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാനായിട്ടുള്ളത്? കാരണം ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നത്? ഇപ്പൊ നമ്മള് ഈ യുദ്ധം ചെയ്ത് നമുക്ക് ഈ രാജ്യമൊക്കെ കിട്ടിയിട്ട് ഇത് കാണാൻ പോലും ആരും ഉണ്ടാവില്ല. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു നല്ല സന്തോഷമുള്ള ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ വേണ്ടപ്പെട്ടവരെ, നമ്മളെ ബന്ധുക്കളെയൊക്കെ നമ്മളത് കാണിച്ചു കൊടുക്കും, അറിയിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അർജുനൻ ഇപ്പൊ ഇത് കിട്ടിയിട്ട് ആരെ കാണിക്കാനാണ്? കാരണം എല്ലാവരും യുദ്ധത്തിൽ മരണപ്പെട്ടു പോകും, തന്റെ ബന്ധുക്കളും ആരും ഉണ്ടാവില്ല. അപ്പൊ ഇത് കാണാൻ പോലും ഒരാളുണ്ടാവില്ല. അവരൊക്കെ എന്താണ്? എല്ലാവരും യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രാണം കൂടി ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കാണ്. അപ്പോ നമ്മളിത് എന്തിനാണ് ചെയ്യണെന്നാണ് ചോദിക്കുന്നത് അർജുനൻ. ആരോട്? ഭഗവാന്റെ അടുത്ത്. മധുസൂദന, ഇവിടെ പിന്നെ വിളിക്കാണ് മധുസൂദന, ഗുരുജനങ്ങൾ, പിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ഇങ്ങനെ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. എന്തിനാണ് അവരെ കൊല്ലുന്നത്? അവരെ വധിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ത്രൈലോക്യം, 3 ലോകം തരാമെന്ന് പറഞ്ഞാലും അവരോട് യുദ്ധം ചെയ്യാൻ ആര് തയ്യാറല്ല? അർജുനൻ തയ്യാറല്ല. പിന്നെ വെറും മണ്ണിന് വേണ്ടി അവരെന്തിനാണ് കൊല്ലുന്നത്? ജനാർദ്ദനൻ ആരാണ്? പരിപാലിക്കുന്നവനാണ് ജനാർദ്ദനൻ. എല്ലാവരെയും പരിപാലിക്കുന്നവനാണ് ഭഗവാൻ. ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണെന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കാണ്. ഗോവിന്ദൻ, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ ഗോവിന്ദൻ എന്ന് പറയുന്നു. നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് ശ്രമിക്കുകയാൽ
നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനല്ല നമ്മൾ നോക്കേണ്ടത്. എന്താണ്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം അപ്പോ ഭഗവാനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും സന്തോഷം കിട്ടും. നമ്മള് ഭഗവാൻ ആഗ്രഹിക്കുമ്പോഴാണ് നമ്മൾ ഒരു കാര്യം കാണേണ്ടത്. ഭഗവാൻ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ചിന്തിക്കാൻ തോന്നേണ്ടത്. അങ്ങനെ ആയിരിക്കണം നമ്മൾ എപ്പോഴും ഭഗവാനോട് അടുത്ത് നിൽക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതദായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർതരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ അക്രമികളായിട്ടുള്ള ഇവരെ കൊന്നു കഴിഞ്ഞാൽ എന്താണ് കിട്ടുക? പാപമായിരിക്കും കിട്ടുക. ഇവിടെ ആര് പറയാണ്? അർജുനൻ പറയാണ്. ധൃതരാഷ്ട്രപുത്രന്മാരും സുഹൃത്തുക്കളെയൊക്കെ ഹിംസിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഉചിതമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോ ചോദിക്കാണ്, മാധവ, ഇവരൊക്കെ സ്വന്തം ബന്ധുക്കളായിട്ടുള്ള ഇവരെയൊക്കെ കൊന്നിട്ട് നമുക്ക് എന്താണ് നേടാൻ സാധിക്കുന്നത്? പിന്നെ എങ്ങനെയാണ് ഞങ്ങൾക്ക് സുഖിക്കാൻ സാധിക്കുക? കാരണം ആ സുഖം പോലും നമുക്ക് കിട്ടില്ല അല്ലെ? കാരണം നമ്മള് അർജുനന്റെ ഭാഗത്തുനിന്ന് പറയുമ്പോ എന്താണ്? പാപമാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പൊ പാപികളായി കഴിഞ്ഞാൽ നമുക്ക് സുഖിക്കാൻ സാധിക്കില്ലല്ലോ എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ വൈദിക പ്രമാണപ്രകാരം എന്താണ്? 6 തരത്തിലുള്ള അക്രമികളുണ്ട്. ആരൊക്കെയാണ് അറിയാലോ? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കൈയേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഈ 6 പ്രവൃത്തികളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധന പക്ഷത്തുള്ളവർ ചെയ്തിട്ടുണ്ട് അല്ലെ? ദുര്യോധന ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ അക്രമികൾ എന്ത് ചെയ്യണം? ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല എന്നാ പറയുന്നത്. യദ്യപേതേന പശ്യന്തി ലോപോപഹത ചേതസഃ കുലക്ഷയ കൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം നാന്യേയമസ്മാഭി പാപാദസ്മാൻ നിവർത്തിതും കുലക്ഷയ കൃതം ദോഷം പ്രപശ്യതിർജനാർദ്ദന. ജനാർദ്ദന, ഇവിടെ ഭഗവാനെ വിളിക്കാണ് ജനാർദ്ദന. പരിപാലിക്കുന്നവനാണ് ഭഗവാൻ. ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചുള്ള അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിന് വ്യാപൃതരാകണം? അപ്പൊ അവരെങ്ങനെയുള്ളവരായിരിക്കും? അവർക്ക് ഈ ലോഭാവേശം കൊണ്ട്, അവർക്ക് ഈ അധികാരമോഹം കൊണ്ട്, അല്ലെങ്കിൽ ഈ രാജ്യത്തിനോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് അവർക്ക് എന്തുണ്ടാവില്ല? ഇപ്പൊ ബന്ധുക്കളെ ഹിംസിക്കുന്നത് അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് പൊരുന്നതിലും അവര് ദോഷം കാണുന്നുണ്ടാവില്ല. കാരണം അവരങ്ങനെ, അവരുടെ മനസ്സിൽ എന്ത് മാത്രമേ ഉള്ളൂ? എങ്ങനെയെങ്കിലും ആ രാജ്യം നേടണമെന്ന്, ആ സ്ഥാനം കിട്ടണമെന്ന് മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ അവർക്ക് അതിനെക്കുറിച്ച് ചിന്തയില്ലെങ്കിലും പക്ഷെ കുലക്ഷയത്തെ കുറിച്ച് അറിയാവുന്ന അല്ലെങ്കിൽ ആ ആപത്തുകളെ കുറിച്ച് മനസ്സിലാക്കിയ നമ്മൾ എന്തിനാണ് ഈ പാപപ്രവർത്തികൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അവർക്കറിയില്ല. കാരണം അവരെ കണ്ണ് മൂടിയിരിക്കുകയാണ് അല്ലെ? അവർക്ക് ആ സ്വത്തിനോടുള്ള ആഗ്രഹം കൊണ്ട്, ആ സ്ഥാനത്തിനോടുള്ള അല്ലെങ്കിൽ ആ രാജ്യത്തിനോടുള്ള ആഗ്രഹം കൊണ്ട് അവരുടെ മനസ്സിൽ ഒന്നുമില്ല. അവരെന്താണ്? എങ്ങനെയെങ്കിലും എല്ലാവരെയും വധിച്ച് മറ്റുള്ളവരോട് പൊരുതി ആ രാജ്യം നേടാ, ആ സ്ഥാനം നേടാന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ നമുക്കറിയാലോ എന്നാണ് അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ച് നമുക്കറിയാം. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാണ് ഇത്തരത്തിലുള്ള പാപകർമ്മങ്ങള് ചെയ്യേണ്ടതെന്നിവിടെ ചോദിക്കാണ്. വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അർജുനൻ വിചാരിക്കുന്നു. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അർജുനൻ എന്താണ്? എല്ലാവരെ കുറിച്ച് ചിന്തിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനൻ ഈ വെല്ലുവിളി സ്വീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല. ഇരുവരും ഇങ്ങനെ ഇരുവശവും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ എന്താണ്? 2 സൈഡിനെ കുറിച്ചും ആര് ചിന്തിക്കാനൂടെ? അർജുനൻ ചിന്തിക്കണം. അങ്ങനെ ലാസ്റ്റ് അർജുനൻ എന്ത് തീരുമാനത്തിലെത്തി? യുദ്ധം ചെയ്യേണ്ട എന്നുള്ളൊരു തീരുമാനത്തില് അർജുനൻ എത്താണ്. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനഃ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണ അധർമ്മോഭിഭവത്യുതഃ. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങൾ ഏർപ്പെടുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? വംശം നശിക്കുമ്പോ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ യുദ്ധത്തില് ഇവരൊക്കെ വധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? വംശം മുഴുവനും നശിച്ചു പോകും. സാധാരണ ഒരു യുദ്ധം ചെയ്യാൻ ആരാ വരുന്നുണ്ടാവുക? ആ കുടുംബത്തിലെ മുതിർന്നവരായിരിക്കും അല്ലെ? ഒന്നില്ലെങ്കിൽ മക്കളായിരിക്കാം മുതിർന്ന, അതല്ലെങ്കിൽ ഭർത്താക്കന്മാരൊക്കെ ആയിരിക്കും പോകുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താണ്? ആ വംശത്തിലുള്ള
എന്താ പറയാ, എല്ലാവരും മരിച്ചു പോകും, ഈ മുതിർന്നവരൊക്കെ മരണപ്പെട്ടു പോകും. അപ്പൊ എന്താണ്, ഏറെ കാലമായി പുലർത്തി പോന്നിരുന്ന കുലധർമ്മങ്ങളെല്ലാം നശിക്കും. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിലേക്ക് എന്ത് ചെയ്യാനായിട്ട് അവര് ഏർപ്പെടാൻ തുടങ്ങും. അതായത് ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ മുതിർന്നവരുടെ ചുമതലയിൽ നടത്തുന്നു. അവരെല്ലാം മൃതിയടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കും. അപ്പൊ എന്താ സംഭവിക്കുന്ന ഇവിടെ നമുക്കറിയാലേ, കുറെ വർണ്ണാശ്രമ വ്യവസ്ഥയിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യുന്നത് ആരായിരിക്കും? നമ്മളെ വീട്ടില് മുതിർന്നവരായിരിക്കും ഇതൊക്കെ ചെയ്യേണ്ടാവും. അപ്പൊ ജനനം മുതൽ മരണം വരെ തുടരുന്ന ഇത്തരം ശുദ്ധീകരണ പ്രക്രിയകൾ, കുറെ ചടങ്ങുകൾ ഉണ്ടല്ലോ നമ്മൾ പറയുന്നത്, ഇപ്പൊ ഷോഡശ സംസ്കാരമൊക്കെ പറയുന്നുള്ളത്. അപ്പൊ അതൊക്കെ ചെയ്യാനായിട്ട് ആ ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ ചെയ്യുന്നത് വീട്ടിലെ തലമുതിർന്നവരായിരിക്കും. അപ്പൊ അവരൊക്കെ മൃതി അടഞ്ഞു കഴിഞ്ഞാൽ ഈ ശുദ്ധീകരണ പ്രവർത്തികൾ ചെയ്യാനായിട്ട് കുടുംബത്തില് ആളില്ലാതാവും. അപ്പൊ എന്താണ്, ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അപ്പൊ എന്താ സംഭവിക്കുക? അങ്ങനെ ആവുമ്പോ ഈ ശേഷിച്ച ഇളം തലമുറക്കാർ, അവർക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പൊ എന്താ സംഭവിക്കുക? അവര് ആത്മീയ മുക്തിക്കുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താണ് ചെയ്യുന്നത്. അധാർമിക സ്വഭാവം കൈക്കൊള്ളും, ആത്മീയ മുക്തിക്കുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തും. കാരണം നമുക്കറിയാം, നമ്മൾ എന്തിനാ ഈ വർണ്ണാശ്രമ വ്യവസ്ഥകളൊക്കെ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്? വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഉണ്ട് അല്ലെ? ഇതിലൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇതിലൊക്കെ ലാസ്റ്റ് നമുക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതൊക്കെ ചെയ്യാതെ വരുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സംഭവിക്കും? നമുക്കായ അവസരങ്ങൾ, ആത്മീയമായിട്ടുള്ള മുക്തി കിട്ടാനുള്ള അവസരങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും എന്തല്ല, വധാർഹരല്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഈ വംശപിതാക്കളൊന്നും നമുക്ക് ഒരിക്കലും വധിക്കണ്ട എന്ന് ആര് പറയാണ് ഇവിടെ? അർജുനൻ പറയാണ്. അധർമാഭിഭവാ കൃഷ്ണ പ്രതിശന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണസങ്കര. ഇവിടെ എന്താ പറഞ്ഞത്? അല്ലയോ കൃഷ്ണ, പിന്നെ ഈ കുലത്തില് അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണി കുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോ എന്താ വരുന്നത്? അവിടെ ഈ കുലത്തില് അധർമ്മം മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ സ്ത്രീകളൊക്കെ ദുഷിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ഭഗവാനോട് പറയാണ്, വൃഷ്ണികുലത്തിൽ പിറന്നവനെ, ഭഗവാന്റെ കുലം എടുത്ത് പറയാണ് ഇവിടെ, വൃഷ്ണികുലത്തിലാണ് ഭഗവാൻ പിറന്നത്. സ്ത്രീത്വം ദുഷിച്ചു പോയി കഴിഞ്ഞാൽ എന്താണ്? ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. നമുക്കറിയാം ഈ വർണ്ണാശ്രമ വ്യവസ്ഥ, ഇതൊക്കെ നമുക്ക് എന്തിനാ ഉണ്ടാക്കിയിരിക്കുന്നത്? നമ്മള് നല്ല രീതിയിൽ അല്ലെ ഓരോ കാര്യങ്ങളും ചെയ്ത് ആ 4 വർണ്ണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന, 4 ആശ്രമങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ അതില് അനുഷ്ഠിച്ച് എന്താ പറയാ, അതിൽ അധിഷ്ഠിതമായ രീതിയിൽ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് ചെയ്യുമ്പോ സ്വാഭാവികമായിട്ടും നമ്മളെ സമൂഹത്തിലും പിന്നെന്താണ്, നമ്മുടെ കുടുംബത്തിലും ഐശ്വര്യം ഉണ്ടാവും. പക്ഷെ അതൊന്നും ചെയ്യാതെ വരുമ്പോഴോ സമൂഹത്തില് സജ്ജനങ്ങളൊക്കെ ഇല്ലാതായി മാറും. സ്വാഭാവികമായിട്ട് അങ്ങനെയാ സംഭവിക്കുക. അപ്പൊ ഈ സജ്ജനങ്ങൾ ഇല്ലാതാവുമ്പോ അത് ആരെയും ബാധിക്കും? ഈ സ്ത്രീകളെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് എന്താണ്, പല രീതിയില് സ്ത്രീകളും നശിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസത്തെയും ആശ്രയിച്ച് നിലനിൽക്കുന്നു. സ്ത്രീകൾ സ്വതന്ത്രകളായി പുരുഷന്മാരുമായി ഇടപഴകുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യമായ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കാം. ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങള് നമ്മളെ സമൂഹത്തില് ഉണ്ടാവാനായിട്ട് തുടങ്ങും. ഇത് ലാസ്റ്റ് പറയാം. ശങ്കരോ നരകായേവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷ്യാം ലുപ്തപിണ്ഡോദകക്രിയഃ. അങ്ങനെ ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകും. അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ഉദകക്രിയയോ കിട്ടാകിയാൽ അധപതിക്കും. അപ്പൊ അങ്ങനെ എന്ത് സംഭവിക്കുന്നത്? കുടുംബപാരങ്ങളൊക്കെ നശിച്ചു പോയി കഴിഞ്ഞാല് ജീവിതം എല്ലാവരുടെയും നരകതുല്യമായിട്ട് മാറും. പിന്നെ അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾക്ക് കാലം തോറും കിട്ടുന്ന ഉദകക്രിയ, പിണ്ടക്രിയ, ഉദകക്രിയ ഒക്കെ കിട്ടാൻ കഴിഞ്ഞാൽ അവരൊക്കെ അധപതിക്കാനായിട്ട് തുടങ്ങും. നമുക്കറിയാം, നമ്മളെ കർമ്മങ്ങളിൽ അല്ലെ, നമ്മളെ വിധി അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? നമ്മള് പിതൃക്കൾക്ക് യഥാകാലം നമ്മള് പിണ്ടോദക ക്രിയകളൊക്കെ ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. കാരണം അത് ചെയ്ത് അല്ലെങ്കിൽ ഭഗവാന്റെ ആ പ്രസാദം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സംഭവിക്കും? പാപങ്ങളിൽ നിന്ന് മോചനം അവർക്ക് ലഭിക്കും. ഈ മരണപ്പെട്ടു പോയവർക്ക് പാപങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഓരോ വാവ്, ഓരോ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യുന്നതാണ്. അപ്പൊ ചിലപ്പോള് ഈ പിതൃക്കള് മരണപ്പെട്ടു പോയി കഴിഞ്ഞാല് അവർ ചെയ്ത ആ പാപത്തിന്റെ ഫലം അനുസരിച്ച് അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ പിതൃക്കള്
ചില പലതരത്തില് പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോ ആ പാപത്തിനനുസരിച്ച് നമ്മൾ കഷ്ടപ്പെടായിരിക്കും. അപ്പൊ ചിലവർക്ക് എന്താണ് ശരീരം കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മൾ പറഞ്ഞു ഈ സ്ഥൂല ശരീരം കിട്ടാതെ നമ്മൾ മരണപ്പെടുമ്പോ നമുക്ക് 2 ശരീരമുണ്ട്. ഒന്ന് സ്ഥൂല ശരീരം, ഒന്ന് സൂക്ഷ്മ ശരീരം. സ്ഥൂല ശരീരം എന്ന് വെച്ചാൽ നമ്മളെ ഈ മാംസപിണ്ഡം, ഈ ശരീരം ഇവിടെ തന്നെ നമ്മൾ നശിച്ചു പോകാണ് ചെയ്യുന്നത്. പിന്നെ ഈ സൂക്ഷ്മ ശരീരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സൂക്ഷ്മ ശരീരം എന്ന് വെച്ചാൽ എന്താണ്? ഒരു ശരീരത്തിന്റെ രൂപം അത് നമുക്ക് കാണാനോ ഒന്നും സാധിക്കുന്നില്ല. അത് ആ പ്രേത രൂപത്തിലിരിക്കുകയാണ് സൂക്ഷ്മ ശരീരത്തില്. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ പിതൃക്കൾ എന്താ സംഭവിക്കുന്നത്? അവര് ഇപ്പൊ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട് ചിലപ്പോ അവർ പാപങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ചിലവര് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. ചിലവരാണെങ്കിലോ ഈ ശരീരം ലഭിക്കാതെ, ഈ സ്ഥൂല ശരീരം കിട്ടാതെ ഈ സൂക്ഷ്മ ശരീരത്തിൽ തന്നെ പ്രേതരൂപത്തില് ഇരിക്കുകയായിരിക്കും ചെയ്യുണ്ടാവുക. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്യും. ഇപ്പൊ എന്താണ് പറയാ, ഈ ബലി കർമ്മങ്ങൾ, ഈ പറഞ്ഞ പിണ്ടകർമ്മങ്ങൾ ഉണ്ടല്ലോ, ഇങ്ങനത്തെ കർമ്മങ്ങൾ അർപ്പിക്കുമ്പോ അവരുടെ ക്ലേശങ്ങളിൽ നിന്ന് ഒരു മുക്തി കിട്ടാനായിട്ട് സാധിക്കും അവർക്ക്. അതിന്റെ അല്ലെങ്കിൽ ഒരു കാഠിന്യം കുറയ്ക്കാനായിട്ട് നമ്മൾ ഈ കൊടുക്കുന്ന തർപ്പണം ഉണ്ടല്ലോ, ബലി തർപ്പണം ചെയ്യുന്നത്, അതുകൊണ്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ പ്രസാദം അത് കൊടുക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ അതിനൊരു സഹായമാണ് അത് നമ്മൾ ഈ പിതൃബലി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് അവർക്ക് എന്താണ്, അപ്പൊ അവർക്ക് ഒന്നുകിൽ വേഗം തന്നെ ഒരു ശരീരം സ്വീകരിക്കാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ അവരുടെ ആ കഷ്ടപ്പാട്, അവർ ചെയ്ത പാപത്തിന്റെ ഫലം കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ വേഗം തന്നെ അവർക്കൊരു ശരീരം കിട്ടാൻ അല്ലെങ്കിൽ മുക്തി കിട്ടാനൊക്കെ സാധിക്കും. അപ്പൊ ഇതൊക്കെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഈ പിതൃക്കൾക്ക് ഇതൊന്നും കിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ്, അതിന്റെ ബുദ്ധിമുട്ടും നമ്മളെ തലമുറകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇതൊക്കെ ആർക്ക് ബാധകമല്ല എന്ന് കൂടി പറയാണ് ഇവിടെ. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ ചരണകർമ്മങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മന ഈ ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക്, ദേവന്മാരാടാകട്ടെ, ഋഷികൾ, ജീവജാലങ്ങൾ, കുടുംബാംഗങ്ങൾ, പിതൃക്കൾ, മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുടെ സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടും. അപ്പൊ ഇത് സാധാരണ ചെയ്യേണ്ട കാര്യങ്ങള്. പക്ഷെ എങ്കിലും എന്താ പറയണത്, ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ട് ഭഗവാന് സമർപ്പിച്ച ഒരു വ്യക്തിക്കാണെങ്കിൽ ഇതൊന്നും ബാധകമല്ല. കാരണം നമ്മൾ പറയുന്നു ഭഗവാനോടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നെങ്കിൽ, ഭഗവാൻ സമർപ്പിച്ചുകൊണ്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ 7 തലമുറ മുന്നിലേക്കും 7 തലമുറ പിന്നിലേക്കും, മുന്നിലും പിന്നിലേക്കും ഭഗവാന്റെ എന്താ പറയാ കാരുണ്യം കിട്ടാണ് നമുക്ക്. പക്ഷെ എന്താണ്, നമ്മൾ അത്രയും പരിശുദ്ധ ഭക്തന്മാരായി ഭഗവാന് സ്വയം സമർപ്പിച്ച എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നവരുടെ അവസ്കാരിയാണ് നമ്മൾ പറഞ്ഞത്. ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് ഇതൊക്കെ സ്വയം നിറവേറ്റപ്പെടും. അല്ലാത്തവരെന്താണ്, നമ്മളെല്ലാവരും ഈ പറഞ്ഞ കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടതാണ് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ദോഷൈരേതൈ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യത്തെ ജാതിധർമ്മോ കുലധർമാശ്ച ശാശ്വതഃ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും എന്താണ് പാടെ നശിക്കാനായിട്ട് തുടങ്ങും. ഉത്സന്നാകുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമാം. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അർജുനൻ പറയാണ്, എന്താ പറയണത്, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എങ്ങനെ നരകത്തിലാണ് ജീവിക്കേണ്ടി വരെന്നുള്ളത് ഗുരുപരമ്പര വഴി അർജുനനും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സ്വന്തം അനുഭവത്തെ മുൻനിർത്തിക്കൊണ്ടല്ല അർജുനൻ പറയുന്നത്. എങ്ങനെയാണ്? ആധികാരികമായിട്ടുള്ള വചനങ്ങളെ പ്രമാണമാക്കിയിട്ട് അർജുനൻ പറയുന്നത്. കാരണം എന്താണ്, നമുക്കറിയാം, നമുക്ക് ആ ശരിയായൊരു ജ്ഞാനം നേടാനുള്ള മാർഗം എന്താണ്? ഗുരുപരമ്പരയിലൂടെ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ അല്ലെ. കാരണം ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് അങ്ങനെ പോയിട്ടാണ് നമുക്കിപ്പോ ഇത് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ ആ പരമ്പര വഴി കിട്ടുന്ന ഒരു ജ്ഞാനമാണ് ആധികാരികമായിട്ടുള്ള ഒരു അറിവ്. അതിലൂടെയാണ് ആരും മനസ്സിലാക്കിയിരിക്കുന്നത്? അർജുനൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് സ്വന്തം അനുഭവത്തെയോ സ്വന്തം ഇഷ്ടത്തിനോ അല്ല അർജുനൻ ഇതൊന്നും പറയുന്നത്. ആധികാരികമായിട്ടുള്ള വചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അർജുനൻ ഇത് ചോദിക്കുന്നത്. അഹോ ഭക്തമഹത് പാപം കർത്തും വ്യവസിതാവയം യജ്ഞാജ്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. എന്താ ചോദിക്കുന്നത്? എന്തൊരു മഹാപാപത്തിനാണ് നമ്മളെല്ലാം
ഇറങ്ങി പുറപ്പെട്ടത്, നാം ഒരുങ്ങി പുറപ്പെട്ടത് രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയും. ആരാണ് ചിന്തിക്കുന്നത്? അർജുനൻ ചിന്തിക്കുകയാണ്. കാരണം അർജുനൻ ഒരിക്കലും എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല? സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സ്വന്തം ബന്ധുക്കളെ, സുഹൃത്തുക്കളെ, കുടപ്പിറപ്പുകളൊന്നും കൊല്ലാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അർജുനൻ ചിന്തിക്കാണ്. അർജുനൻ ഒരു സാത്വികനും കൂടിയാണ് അല്ലെ. അതുകൊണ്ട് സാത്വികനായിട്ടുള്ള ഭക്തനായിട്ടുള്ള അർജുനൻ ചോദിക്കുകയാണ്, എന്തിനാണ് നമ്മള് ഈ രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലണോന്നാണ് അർജുനൻ ചോദിക്കുന്നത്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യോ സന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. അപ്പൊ ഇവരോട് പൊരുതുന്നതിലേക്കാളും ഭേദം എന്താണ്? എന്നെ അവർ കൊന്നോട്ടെ എന്ന് വെക്കുന്നതാണ്. അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അവരുടെ നിയമം എന്താണ്? ക്ഷത്രിയന്മാരുടെ ഈ യുദ്ധത്തിന്റെ കുറെ നിയമങ്ങൾ ഉണ്ടാവില്ല ഇവർക്ക്. അപ്പൊ സാധാരണ നിരായുധനായിട്ട് നിൽക്കുന്ന സമയത്ത്, കയ്യിൽ ആയുധമില്ലാതെ നിൽക്കുകയോ പൊരുതാൻ ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണെങ്കിൽ അവരായിട്ട് നമ്മൾ യുദ്ധം ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. പക്ഷെ അർജുനൻ പറയാണ് അത് നോക്കാതെ ആ സമയത്തായാലും അവരെന്നെ കൊന്നോട്ടെ എന്ന് വെക്കുന്നതാണ് അർജുനൻ ഇതിനേക്കാളും നല്ലതായിട്ട് തോന്നുന്നത്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തനായതുകൊണ്ട് മറ്റുള്ളവരോടുള്ള ഒരു മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പൊ അർജുനൻ ഈ പറയുന്നതെല്ലാം തന്നെ. സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ചൗക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ സഞ്ജയൻ പറയാണ് ഇവിടെ, അർജുനൻ ഇത്രയും പറഞ്ഞിട്ട് എന്ത് ചെയ്തു? തന്റെ കയ്യിലുള്ള വില്ല്, ആ വില്ല് ഏതാണ്? ഗാണ്ഡീവം അല്ലെ. ഗാണ്ഡീവം താഴെ വെച്ച് അത്യന്തം ദുഃഖിതനായിട്ട് തേരിലിരിപ്പായി എന്നുള്ള ആര് പറയാണ്? സഞ്ജയൻ പറയാണ്. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവാ നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ. അദ്ദേഹം ആരാണ്? ദയാലുവാണ്, മൃദുല ഹൃദയനാണ്, ഭഗവാന്റെ സേവനത്തിന് തയ്യാറുള്ള അദ്ദേഹം എന്താണ്? ആത്മജ്ഞാനം നേടാനായിട്ട് അർഹനാണെന്ന് പറയാണ്. അർജുനന്റെ വിശുദ്ധ ഗുണങ്ങളെ കുറിച്ച് പറയാണ്. അർജുനന്റെ വിശുദ്ധ ഗുണങ്ങൾ ഒന്ന് മൃദുല ഹൃദയത്വം. പിന്നെന്താണ്? 3 ലോകവും നേടാന്ന് വെച്ചാലും ആരെയും വധിക്കാൻ ആര് തയ്യാറല്ല? അർജുനൻ തയ്യാറല്ല. പിന്നെ അക്രമികളെ കൊല്ലുന്നതിൽ പാപമില്ലാഞ്ഞിട്ട് കൂടി ചെയ്യാൻ ആര് തയ്യാറാകുന്നില്ല? അർജുനൻ തയ്യാറാകുന്നില്ല. യുദ്ധം ചെയ്യേണ്ട കടപ്പാട് നിരസിക്കേണ്ട അപകടത്തിൽ പോലും ദുഷ്ഫലങ്ങളെയാണ് ആര് കാണുന്നത്? ഇവിടെ അർജുനൻ കാണുന്നത്. അർജുനന് ശരിക്കും എന്താണ്? അർജുനന് വലുതായപ്പോ തൊട്ടില്ല, അർജുനന്റെ ഓർമ്മ വെച്ചപ്പോ തൊട്ട് അർജുനൻ ഉപദ്രവിക്കുന്നവരാണ് ഇവര്. പക്ഷെ എങ്കിൽ പോലും അർജുനൻ അതല്ല കാണുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മള് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നാണ് ആര് ചിന്തിക്കുന്നത്? എപ്പോഴും അർജുനൻ ചിന്തിക്കുന്നത്. കുടുംബ പാരമ്പര്യങ്ങളും ധാർമ്മികതയും സംരക്ഷിക്കാനുള്ള ബാധ്യതകളെ കുറിച്ച് എപ്പോഴും ബോധവാനാണ് ആര്? അർജുനൻ. അർജുനൻ ഞാൻ അതീന്ദ്രിയനാണ്, അതുകൊണ്ട് എനിക്ക് ബാധ്യതകളൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നില്ല. അർജുനൻ വിശുദ്ധനായതിനാൽ തന്റെ ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ്. എങ്ങനെയാണ് അർജുനന് സ്വാർത്ഥ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി സ്വന്തം ബന്ധുക്കളെ വധിക്കാനാവുക? അർജുനൻ നിരായുധനായി കൊല്ലാൻ തയ്യാറാണ്, പക്ഷെ പ്രതികാരം ചെയ്യാനായിട്ട് അർജുനൻ എന്താണ്? കൊല്ലപ്പെടാൻ തയ്യാറാണ്. അർജുനന്റെ കയ്യില് ആയുധമില്ലാത്ത സമയത്ത് അവരെന്നെ വധിച്ചോട്ടെ, എന്നാലും അർജുനൻ എന്തിനു തയ്യാറല്ല? യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറല്ല. ക്ഷത്രിയരുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളികളെ ആക്രമിച്ചുകൂടാ എന്നത്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണമാണ് ഇതെല്ലാം. വില്ലും ശരങ്ങളും താഴെയിട്ട്, അതായത് ഒരിക്കലും ഉയർത്തിയ വില്ല് താഴെ വെക്കില്ല എന്നുള്ളൊരു പ്രതിജ്ഞ ആരെടുത്തിട്ടുണ്ട്? അർജുനൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഉള്ള പ്രതിജ്ഞ ലംഘിച്ചുകൊണ്ട് തന്റെ എന്താണ്? വില്ലും ശരങ്ങളും താഴെയിട്ടു. അപ്പൊ അതിന്റെ ഉപസംഹാരം പറയുന്നത്, ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവാ നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. ഇനി ഭഗവാന്റെയും കൃഷ്ണന്റെയും ഭീമന്റെയും ഒക്കെ പല പേരുകൾ പറയാണ്. ഭഗവാന്റെ കൃഷ്ണൻ എന്ന് പറഞ്ഞ എന്താണ്? സർവ ആകർഷകനാണ് കൃഷ്ണൻ. എല്ലാവരെയും ആകർഷിക്കുന്നവനാണ് ആര്? കൃഷ്ണൻ. കൃഷ്ണൻ എന്ന പേരിന്റെ അർത്ഥാണ് സർവ ആകർഷകൻ, എല്ലാവരെയും ആകർഷിക്കുന്നവനായതുകൊണ്ടാണ് ഭഗവാന് കൃഷ്ണ എന്ന് പറയുന്നത്. പിന്നെ ഋഷികേശൻ, സർവ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പറയുന്നു. പിന്നെ ലക്ഷ്മിപതി, ഭഗവാൻ എന്ന മാധവൻ എന്ന് പറയുന്നത് ലക്ഷ്മിപതി, ലക്ഷ്മി ദേവിയുടെ ഭർത്താവായതുകൊണ്ട് ഭഗവാനെ മാധവൻ എന്ന് പറയുന്നു. ചുതി അഥവാ വീഴ്ച പറ്റാൻ
ഭഗവാനെ അച്യുതൻ എന്ന് വിളിക്കുന്നു. മധു എന്ന രാക്ഷസനെ കൊന്നതുകൊണ്ട് മധുസൂദൻ എന്നും, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നത് കൊണ്ട് ഗോവിന്ദൻ എന്നും, വസുദേവ പുത്രനാകയാൽ വാസുദേവൻ എന്നും, ദേവകിയെ അമ്മയായി സ്വീകരിച്ചത് കൊണ്ട് ദേവകീ നന്ദനൻ എന്നും, വൃന്ദാവനത്തിൽ ബാല്യകാല കേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചത് കൊണ്ട് യശോദാനന്ദൻ എന്നും, അർജുനന്റെ തേര് തെളിയിച്ചത് കൊണ്ട് പാർത്ഥസാരഥി എന്നും, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് കേശവൻ എന്നും, ജീവജാലങ്ങളുടെ രക്ഷകനും പരിപാലകനുമാണ് ആര്? അർജുനൻ. സോറി ഭഗവാൻ. അതുകൊണ്ട് ജീവജാലങ്ങളുടെ രക്ഷകനും പരിപാലകനുമായതുകൊണ്ട് ഭഗവാന് ജനാർദ്ദനൻ എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും പേരുകള് ഭഗവാന് പറയുന്നതാണ്. പിന്നെ ധനത്തെ ജയിച്ചവനായതുകൊണ്ട് അർജുനനെ ധനഞ്ജയൻ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ കുന്തി ദേവിയുടെ പുത്രനായതുകൊണ്ട് അർജുനനെ പാർത്ഥൻ എന്നും, നിദ്രയെ ജയിച്ചവനുണ്ട് ഗൂഢാകേശൻ എന്ന പേര് ആർക്കുണ്ട്? അർജുനനുണ്ട്. പിന്നെന്താണ്? വീര്യശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനും കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ളത് കൊണ്ട് ഭീമനെ മൃഗോദരൻ എന്ന് പറയും. അപ്പൊ മൃഗോദരൻ എന്ന് പറഞ്ഞാല് വീര്യശാലികൾക്ക് സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ നിർവഹിക്കുന്നതും ആരാണ്? പിന്നെ അതുപോലെ തന്നെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ളത് കൊണ്ട് ഭീമന് മൃഗോദരൻ എന്നൊരു പേര് ആർക്കുണ്ട്? ഭീമന് ഉണ്ട്. ഇത്രയാണ് ഈ അധ്യായത്തിന്റെ 1-ാം അധ്യായം സമാപ്തം. നമ്മൾ ഇതിലൊരു കാര്യം കൂടി പറയാനുണ്ട്. ഷോഡശ സംസ്കാരങ്ങൾ നമ്മൾ പറഞ്ഞു. മനുസ്മൃതിയിൽ നിന്ന് വരുന്നതാണ് കുറെ സംസ്കാരങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 16 ഷോഡശ സംസ്കാരങ്ങൾ എന്നാണ് അത് പറയുന്നത്. 16 മെയിൻ ആയിട്ടുള്ള സംസ്കാരങ്ങൾ കേട്ടോ. അത് ഒന്ന് പറയാം, നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയാനാണ്. ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ചെയ്യുന്നത് ഒന്നല്ല, ചിലത് മാത്രം നമ്മൾ ഇപ്പോഴും ചെയ്യുന്നുണ്ടാവും, ബാക്കി എല്ലാതും എന്നില്ല. ഫസ്റ്റ് എന്താണ്? ഗർഭാധാനം. ഗർഭധാരണത്തിന് മുമ്പ്, അതായത് നമ്മള് അഗ്നിദേവന്റെ സഹായത്തോടെ നമ്മളെ എന്താണ് പറയാ, ഭക്തിയുള്ള ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് എന്ത്? ഗർഭാധാനം എന്ന് പറഞ്ഞ ഒരു ചടങ്ങ്. അതിനുശേഷം പിന്നെന്താണ്? പുംസവനം. പുംസവനം എന്ന് വെച്ചാല് ഗർഭത്തിന്റെ 3-ാം മാസം നടത്തുന്ന ചടങ്ങാണ് എന്ത്? പുംസവനം എന്ന് പറയുന്നത്. അതായത് കുഞ്ഞിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, കുഞ്ഞിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, പിന്നെ നല്ല ആരോഗ്യമുള്ള ധീരനായിട്ടുള്ള ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാന് നടത്തുന്ന ചടങ്ങാണ് എന്ത്? പുംസവനം. അതിനുശേഷം സീമന്തം. സീമന്തം എന്ന് വെച്ചാൽ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടി നടത്തുന്നതാണ് എന്ത്? സീമന്തം. അതായത് 7-ാം മാസത്തിൽ നടത്തുന്ന ഒരു ചടങ്ങാണത് സീമന്തം എന്ന് പറയുന്നത്. സാധാരണ പ്രസവം നടക്കുന്നതിന് പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും ആശങ്കകളുണ്ട്, ഉത്കണ്ഠകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ശക്തി, മാനസികമായിട്ട് നല്ല ധൈര്യമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിനു വേണ്ടി നടത്തുന്ന ചടങ്ങാണ് എന്ത്? സീമന്തം എന്ന് പറയുന്നത്. അതിനുശേഷം കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നടത്തുന്ന ചടങ്ങ് ജാതകർമ്മം. കുട്ടിയുടെ ബുദ്ധിവികാസത്തിനും പിന്നെ ഭാവിയെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നടത്തുന്നതാണ് എന്ത്? നമ്മൾ ഈ പറഞ്ഞ ജാതകർമ്മം. അതിനുശേഷം നാമകരണം. കുട്ടിയുടെ പേരിടുന്ന ചടങ്ങാണ് നാമകരണം. നിഷ്ക്രമണം എന്ന് വെച്ചാല് ആദ്യമായിട്ട് കുട്ടിയെ വീടിന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങാണ് എന്ത്? നിഷ്ക്രമണം. പിന്നെ ആദ്യമായിട്ട് കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്ന ചടങ്ങ്, അതാണ് അന്നപ്രശ്നം. അത് കഴിഞ്ഞിട്ട് ചുടാകരണം. ആദ്യമായിട്ട് മുടി മുറിക്കുന്നതാണ് ചുടാകരണം. പിന്നെ കർണവേദം. ആദ്യമായിട്ട് ചെവി തുളയ്ക്കുക, കമ്മലിടാനായിട്ട് ചെവി തുളയ്ക്കുന്നതാണ് കർണവേദം എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് വിദ്യാരംഭം. ആദ്യമായിട്ട് കുട്ടിയെ എഴുതാനും പഠിപ്പിക്കുന്ന ആ ചടങ്ങാണ് എന്ത്? വിദ്യാരംഭം. വിദ്യാരംഭം കഴിഞ്ഞാൽ എന്താണ്? ഉപനയനം. വിശുദ്ധ എന്താ പറയാ നൂല്, വിശുദ്ധ നൂല്, പൂണൂല് സ്വീകരിക്കണം. അതായത് ശരിക്കും നമ്മള് എന്താണ് പറയാ, ഗുരുകുലത്തിലൊക്കെ പോകുന്ന ഒരു ഇതുണ്ടല്ലോ, അപ്പൊ ആ ഒരു രീതിയിൽ, അതായത് നന്നായിട്ട് ഗ്രഹണ ശക്തി കിട്ടാൻ, ബുദ്ധിശക്തിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളെ പഠിക്കാൻ ആരംഭിക്കുമ്പോൾ അതിനു വേണ്ടി നടത്തുന്ന ഒരു ചടങ്ങും കൂടിയാണ് എന്ത്? ഈ ഉപനയനത്തില് വരുന്നത്. അത് കഴിഞ്ഞ് പ്രൈശ്യർത്ഥം. ഓരോ വർഷവും പഠനത്തിന് മുമ്പും ശേഷവും എന്നാൽ ഈ പറഞ്ഞ പോലെ ഗ്രഹണ ശക്തി കിട്ടാനും ബുദ്ധിശക്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ചടങ്ങ് തന്നെയാണ്. അതുകൊണ്ട് കേശന്തം. ആദ്യമായിട്ട് ആൺകുട്ടികളെ ഷേവ് ചെയ്യുക, പെൺകുട്ടികൾക്ക് ആദ്യത്തെ ആർത്തവ ചക്രം വരുന്നത് കേശം. അത് കഴിഞ്ഞിട്ട് സമവർത്തനം, വിദ്യാർത്ഥി ജീവിതത്തിന്റെ അവസാനം. അപ്പൊ 25-ാമത്തെ വയസ്സിൽ നമ്മൾ ആ ബ്രഹ്മചര്യത്തിന്റെ ഒരു പീരീഡ് അവസാനിക്കുന്നതാണ്. അപ്പൊ ഉപനയന സമയത്ത് ശരിക്കും നമ്മൾ എന്താണ്, നമ്മളൊരു പ്രതിജ്ഞ എടുക്കുകയാണ്. നമ്മളെന്താണ്, നമ്മള് ഈ ഭഗവാനിലേക്ക് ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കാനും നമ്മള് എല്ലാം നല്ല രീതിയിൽ മാതൃകയായി എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുന്നുള്ളൊരു പ്രതിജ്ഞ.
അത് പ്രതിജ്ഞ അവസാനിക്കുന്നതാണ് എന്ത് ഈ പറഞ്ഞ സമവർത്തനം. അപ്പൊ അത് നമ്മള് രണ്ടാമത്തെ, അതായത് ഫസ്റ്റത്തെ എന്താണ്, ഏതാണ് ഫസ്റ്റത്തെ വരുന്നത്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസല്ലേ. ആ ബ്രഹ്മചര്യം അവസാനിക്കുന്ന സമയമാണ് ഇത് സമവർത്തനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നത്തെ വരുന്നതാണ് അന്ത്യേഷ്ടി. അന്ത്യേഷ്ടിക്ക് മുന്നേ ഒരെണ്ണം കൂടി ഉണ്ട്. ശരിക്കും ഇതില് ഈ കേശന്തം ഇതിൽ ശരിക്കും പറയുന്നില്ല. ഇതിലിപ്പോ ഇവിടെ പറയുന്നതാണ് ശരിക്കും വിവാഹം കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണം വാനപ്രസ്ഥം വരുന്നുണ്ട്. വാനപ്രസ്ഥം കഴിഞ്ഞിട്ടാണ് അന്ത്യേഷ്ടി വരുന്നത്, അന്ത്യേഷ്ടി ചടങ്ങ്. അങ്ങനെ അതാണ് നമ്മളെ 16 ഷോഡശ സംസ്കാരങ്ങൾ, അതായത് 16 സംസ്കാരങ്ങൾ അല്ലെങ്കിൽ ഷോഡശ സംസ്കാരങ്ങൾ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശില പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ, ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ക്വസ്റ്റ്യൻ ആൻസറിൽ ഏതുവരെ എത്തി? 7 വരെ പറഞ്ഞു അല്ലെ നമ്മള്? ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? എന്താണ് കേൾക്കണത്? ഗോക്കൾക്കും ഇന്ദ്രിയം പ്രദാനം ചെയ്യുന്നവനാണ് ഗോവിന്ദൻ അല്ലെ. ഗോക്കളുടെയും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ ഗോവിന്ദൻ എന്ന് പറയും. 6 കൂട്ടം അക്രമികൾ ഏതൊക്കെയാണ്? കൊടുക്കുന്നവൻ, വീട് ജീവിക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അത് 6 കൂട്ടം അക്രമികള്. വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ലെന്ന് പറയാൻ കാരണം എന്താണ്? വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറയാൻ കാരണം എന്താണ്? കൊല്ലം നശിക്കുമ്പോ ഉണ്ടാകുന്ന പാപത്തിൽ നിന്ന് കുടുംബ ബന്ധങ്ങൾ ശുദ്ധിലും തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെയുള്ള അതുകൊണ്ടാണ് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറയുന്നത്. അതായത് ഈ ശുദ്ധീകരണ ചടങ്ങുകളൊക്കെ ആരാ ചെയ്യുന്നത്? പ്രക്രിയകളൊക്കെ നടത്തുന്നത് ഇവരാണ് അല്ലെ, ഈ തലമുതിർന്നവരാണ്. നമ്മുടെ കുടുംബത്തിൽ ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കറിയാലോ, നമ്മളെ അച്ഛനമ്മമാരായിരിക്കും ഇങ്ങനത്തെ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് കൂടുതൽ ഇൻട്രസ്റ്റ് കാട്ടുന്നതും എല്ലാം ചെയ്യുന്നതും അല്ലെ. അപ്പൊ വംശപിതാക്കള് ഇതൊക്കെ അവരൊക്കെ വധിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇതൊന്നും ചെയ്യാനായിട്ട് ആളില്ലാണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ട് ഈ പറഞ്ഞ പോലത്തെ ഇതൊക്കെ കുടുംബാചാരങ്ങളൊക്കെ നിലച്ചു പോകും. അതുകൊണ്ട് അവരൊരിക്കലും വധാർഹരല്ല എന്ന് പറയുന്നത്. അതായത് ശ്ലോകം എന്നറിയോ? 39ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് കേട്ടോ. 39ാമത്തെ ശ്ലോകത്തിലുണ്ട്. പിന്നെ ക്ഷത്രിയ സമരമുറകളിലെ നിബന്ധന എന്താണ് ശരിക്കും? ആയുധമില്ലാത്തയാൾ, നിരായുധനായ ആളെ ആക്രമിക്കരുത്. നിരായുധനും പിന്നെ യുദ്ധം ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവരും 2 കൂട്ടരുണ്ട്. ഈ 2 കൂട്ടരോട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അവരെ നമ്മൾ ആക്രമിക്കാനായിട്ട് പാടില്ല. ഭീമനെ വൃഗോദരൻ എന്ന് പറയാൻ കാരണം എന്താണ്? അധികം ഭക്ഷണം, വീര ശൂര പരാക്രമങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യും. പിന്നെ കൂടുതൽ ഭക്ഷണം കഴിക്കും. ഈ 2 കാരണം കൊണ്ടാണ് ഭീമൻ എന്താണ് പറയുന്നത്? വൃഗോദരൻ എന്ന് പറയുന്നത്. പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ ഏതൊക്കെയാണ്? ഹനുമാന്റെ കൊടി, ഭഗവാൻ. ഒരു ഓർഡറിൽ പറയാൻ നോക്കിയേ, നമ്മൾ പഠിച്ച ഓർഡറിൽ പറയാൻ നോക്കിയേ, എങ്ങനെ വരാം? ഫസ്റ്റ് തന്നെ എന്താ പറഞ്ഞ? ധർമ്മക്ഷേത്രം, ഭഗവാന്റെ മേൽ വിശ്വാസം, പുണ്യഭൂമിയല്ല. അതെ, ഫസ്റ്റ് ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ എന്താണ്? കുരുക്ഷേത്ര ഭൂമി എങ്ങനെയാണ്? ധർമ്മഭൂമിയാണ് ഫസ്റ്റത്തെ പോയിന്റ്. പിന്നെ ഭഗവാന്റെ പറയാം നമുക്ക്. ഭഗവാൻ ഉണ്ട് കൂടെ. പിന്നെ ഹനുമാന്റെ പിന്നെ ഹനുമാന്റെ കൊടിയുണ്ട്, രഥമുണ്ട്, വെള്ളക്കുതിരകൾ പൂട്ടിയ രഥം, അതുണ്ട്. പിന്നെ കൊടി, ഹനുമാന്റെ കൊടി. പറഞ്ഞ ഓർഡർ കുഴപ്പമില്ല, നോക്കണ്ട, നിങ്ങൾ പറഞ്ഞൊന്ന്. ഭഗവാൻ കൂടെ ഉണ്ട്. ഭഗവാൻ കൂടെ ഉണ്ട്, അത് നേരത്തെ പറഞ്ഞു നമ്മള്. പിന്നെ ഒന്ന് യുദ്ധഭൂമി കുരുക്ഷേത്ര ഭൂമിയാന്ന് പറഞ്ഞു. പിന്നെ രഥത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രഥം, ഭഗവാൻ, കൊടി, 4 പിന്നെ ഏതൊക്കെയാണ് പറഞ്ഞത്?
വില്ലിന്റെ കാര്യം പറയണോ? ആ, അർജുനന്റെ വിജയവും അർജുനനായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറയണ്ട. നമ്മള് ഒന്ന് ദിവ്യശംഖുകളുണ്ട്, ഗാന്ധീവ മോക്ഷദ ഏകാദശി, മോക്ഷദ ഏകാദശി, ഗാന്ധീവം, പിന്നെ ഭഗവാനുണ്ട് കൂടെ. ഭഗവാൻ ഉണ്ടെങ്കിൽ ഭഗവാന്റെ പിന്നെ ആരും കൂടി ഉണ്ടാവും? ലക്ഷ്മി ദേവി ഉണ്ടാവും അല്ലെ കൂടെ. ലക്ഷ്മി പിന്നെ ദേവിയുണ്ട്. ഹനുമാന്റെ കൂടി അടയാളുണ്ട്, ദിവ്യമായ ശംഖുകളുണ്ട്, സത്യജീവിതം. ജീവിതം. കാരണം നമ്മൾ പറഞ്ഞു അല്ലെ, ഇത്രയും പോയിന്റ് ആണ് നമ്മൾ അർജുനന്റെ വിജയത്തിന്റെ കാരണങ്ങള് പറഞ്ഞത്. പാണ്ഡവർ പിന്നെ യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ കണ്ട കാരണങ്ങൾ ഏതൊക്കെയാണ്? ബന്ധുജനങ്ങളെ നിഗ്രഹിക്കുന്നു. എന്നിട്ട് എന്തിനാണ് രാജ്യം എടുക്കുന്നത്? പിന്നെ ഏതാണ്? കുടുംബ പാരമ്പര്യം അല്ലെ? സ്ത്രീകള് ചീത്തയായി പോവും, മക്കള് ചീത്തയായ മക്കള് ഉണ്ടാവും. അർജുനൻ എന്തൊക്കെയാ പറഞ്ഞത്? ഒന്നാമത്തെ ലെവലിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അതൊക്കെ. മൃദുലക്ഷയത്വം, പാപം, അധർമ്മം ബാധിക്കുന്നത് മൂലം സ്ത്രീകൾ ക്ഷയിച്ചു പോകും. ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങളൊക്കെ അനുഭവിക്കുന്ന എന്തിനാന്ന് ചോദിച്ചില്ല. എന്താണ് ഇത് എന്നൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ടോ? അതൊക്കെയാണ് പോയിന്റ്. ഫസ്റ്റത്തെ എന്ന് പറഞ്ഞ അർജുനന്റെ മൃദുല ഹൃദയത്വം, പിന്നെ ഭൗതികമായിട്ടുള്ള അനുഭവങ്ങള്, പിന്നെ പാപം അല്ലെ? യുദ്ധം ധർമ്മപരമല്ല. പിന്നെതാ ധർമ്മപരമല്ല. കുടുംബ പാരമ്പര്യം അല്ലെ? ഇതൊക്കെയാണ് പറഞ്ഞ കാരണങ്ങള്. ഇതുകൊണ്ട് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അർജുനൻ നിൽക്കുന്നുണ്ടായിരുന്നത് അല്ലേ? ഒന്നാമത്തെ ലെവലില് നമ്മൾ ഫസ്റ്റത്തെ അധ്യായത്തിൽ ഈ 5 പോയിന്റ് നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നു. നാളത്തെ അധ്യായം നമ്മൾ ഇതുമെന്ന പിടിക്കുക അല്ലെ? രണ്ടാമത്തെ അധ്യായം നമ്മൾ നോക്കതുമെന്നല്ലേ? അപ്പൊ അതുകൊണ്ട് ആ പോയിന്റ് നോക്കണേ. ദ്രൗപദിയുടെ പിതാവിന്റെ പേരെന്താ? ദ്രുപദൻ. ദ്രുപദൻ. മകന്റെ പേരെന്താ?